ഒരു ഓവർ കോൺഫിഡൻസ് യു ഡി എഫിന് ഉണ്ടായി. പ്രാദേശികമായിട്ടുള്ള പല ഘടകങ്ങളും സംസ്ഥാന തലത്തിലുണ്ടായിട്ടുള്ള ചില അടിയൊഴുക്കുകളും ഞങ്ങൾക്ക് കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ പെട്ടെന്ന് ഒരാളെ മാറ്റി മറ്റൊരാളെ വയ്ക്കുമ്പോൾ ഉണ്ടാകുന്ന ചില തകരാറുകളുണ്ട്. കാരണം ഒരു പുതിയ ഒരാളെ വയ്ക്കുമ്പോൾ പലതും നോക്കാം. പിന്നോക്ക വിഭാഗങ്ങൾക്ക് അംഗീകാരം പോരാ എന്നൊരു അഭിപ്രായം ആ വിഭാഗത്തിൽപ്പെട്ടവർക്കുണ്ട്. അപ്പം അങ്ങനെ ഒരു വിഭാഗത്തിൽ നിന്ന് ഒരാളാണ് കെ പി സി പ്രസിഡൻറ്റ്. അപ്പം അദ്ദേഹത്തിനെ പെട്ടെന്ന് മാറ്റുമ്പോൾ ഇതൊക്കെ വേറെ രീതിയിൽ വ്യാഖ്യാനം ചെയ്യപ്പെടാൻ സാധ്യതയുണ്ട്. യു ഡി എഫിൻ്റെ ചില നേതാക്കന്മാരുടെ ചില സ്റ്റേറ്റ്മെൻറ്റ്, ലൈഫ് ഞങ്ങൾ വന്നാൽ ലൈഫ് നിർത്തും എന്നൊക്കെ പറഞ്ഞപ്പോൾ അത് ജനങ്ങൾക്കിടയിൽ അവമതിപ്പുണ്ടാക്കി. രമേശ് ചെന്നിത്തലയ്ക്ക് പകരം ഉമ്മൻചാണ്ടി ആയിരുന്നു നയിച്ചിരുന്നെങ്കിൽ കോൺഗ്രസ്സിന് ഇത്തരത്തിലുള്ള ഒരവസ്ഥ വരില്ലായിരുന്നു. ജമാഅത്ത് ഇസ്ലാമിയൻ RSS ഓടൊപ്പം നിരോധിച്ചിട്ടുണ്ട്. ചില ജില്ലകളിലൊക്കെ വെൽഫെയർ പാർട്ടിയുമായിട്ട് നീക്കുപോക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. വെൽഫെയർ ബന്ധം പ്രൊജക്റ്റ് ചെയ്തുകൊണ്ട് മറ്റ് കോൺഗ്രസിന് വോട്ട് ചെയ്ത വിഭാഗങ്ങളെ കോൺഗ്രസിൽ നിന്ന് അകറ്റിയ ഒരു സമീപനം ഉണ്ടായി. കേരളത്തിലെ ജനങ്ങളുടെ പൾസ് അറിഞ്ഞൊരു പ്രവർത്തനം പ്രതിപക്ഷത്തിന് കാഴ്ചവെക്കാൻ സാധിച്ചില്ല എന്ന് തന്നെയല്ലേ. പിണറായി വിജയൻ ആഗ്രഹിച്ചൊരു ഒരു ഭരണ തുടർച്ച, എന്തായാലും അദ്ദേഹത്തിന് പരമാവധി 2 ടേമല്ലേ ഇരിക്കാൻ കഴിയും. ഇതൊക്കെ കണ്ടുപിടിക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല. അതൊരു വാഴ്ചയാണ് ഞങ്ങളുടെ. കോൺഗ്രസിനകത്തുള്ള ഗ്രൂപ്പിസവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന പ്രശ്നങ്ങളായിരിക്കാം. കോൺഗ്രസിലെ ഗ്രൂപ്പിസം ഉണ്ട്, അത് കുറെ ബാധിച്ചിട്ടുണ്ട്. മുരളീധരനെ വിളിക്കൂ, കോൺഗ്രസിനെ രക്ഷിക്കൂ എന്നുള്ള തരത്തിലുള്ള ഫ്ലക്സ് ബോർഡുകളൊക്കെ. അതെ, ലീഗിന് കൂടുതൽ സീറ്റ് കൊടുക്കണമെന്ന് മുരളീധരൻ ആവശ്യപ്പെട്ടു എന്നുള്ള ആ സ്റ്റേറ്റ്മെന്റ് കറക്റ്റ്. കോൺഗ്രസ്സിന് വോട്ട് ചെയ്തിരുന്ന മുന്നോക്ക വിഭാഗത്തിലെ ചില വോട്ടുകൾ BJP പോയിട്ടുണ്ട്. അതാണ് BJP പെട്ടെന്ന് ഇങ്ങനെ പൊന്തി വന്നത്. കോൺഗ്രസിന്റെ മുതിർന്ന നേതാവും വടകര MPയുമായ ശ്രീ കെ മുരളീധരനാണ് ഡൂൾ ടോക്കിൽ ഇന്ന് നമ്മോടൊപ്പം. സ്വാഗതം സർ. പൂർണ്ണ ആരോഗ്യവാനാണ്, പക്ഷെ വെന്റിലേറ്ററിലാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിന് പിന്നാലെ കോൺഗ്രസിനെ കുറിച്ച് താങ്കൾ തന്നെ പറഞ്ഞൊരു പ്രസ്താവനയാണിത്. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ കാര്യം എടുക്കുമ്പോൾ ഒരുപാട് അനുകൂല സാഹചര്യങ്ങൾ ഉണ്ടായിട്ടും അതൊന്നും വോട്ടാക്കി മാറ്റാൻ കോൺഗ്രസിന് സാധിച്ചിട്ടില്ല. ഇത്തരമൊരു സാഹചര്യത്തിൽ തന്നെയാണ് നമ്മൾ നിയമസഭാ തെരഞ്ഞെടുപ്പിനെയും നേരിടാൻ പോകുന്നത്. എങ്ങനെയാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുമ്പോൾ കോൺഗ്രസ് നേരിടുന്ന വെല്ലുവിളികൾ എന്തൊക്കെയായിരിക്കും എന്നാണ് താങ്കൾ കരുതുന്നത്? അതല്ല, ലോക്കൽ ബോഡി ഇലക്ഷനിൽ പരാജയപ്പെട്ടതിന് പല കാരണങ്ങളുണ്ട്. ഒന്ന്, ഈ സർക്കാരിനെതിരായിട്ടുള്ള സർക്കാരിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് വസ്തുനിഷ്ഠമായിട്ടുള്ള വിമർശനം നടത്തുന്നതിൽ മുന്നണിക്ക് തെറ്റുപറ്റി. അതായത്, വെറും സ്വർണവും സ്വപ്നയും മാത്രമല്ല, സർക്കാരിൻ്റെ ഇതുവരെയുള്ള പ്രവർത്തനങ്ങളിൽ, 4.5 വർഷത്തെ പ്രവർത്തനങ്ങളിൽ പറയത്തക്ക നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നത് വസ്തുതകൾ അടിസ്ഥാനമാക്കി അതിനെ സ്ഥാപിക്കാൻ കഴിഞ്ഞില്ല. മാത്രമല്ല, ജനങ്ങൾ ഇഷ്ടപ്പെടുന്ന ചില പദ്ധതികൾ, സർക്കാരിൻ്റെ ഇത്രയും വർഷത്തെ പ്രവർത്തനം നോക്കിയാൽ ഒരു ലൈഫോ മറ്റോ ആണ് സർക്കാരിൻ്റെ ഒരു നേട്ടം എന്ന് പറയുന്നത്. അപ്പോൾ സാധാരണ രീതിയിൽ UDF ചെയ്യുന്ന ഒരു, സാധാരണ എല്ലാ വർഷവും ചെയ്യുന്നൊരു കാര്യം, ഭരിക്കുന്ന സർക്കാരുകൾ, അതിപ്പോൾ LDF സർക്കാരാണെങ്കിലും ശരി, ആ സർക്കാരിൻ്റെ പ്രവർത്തനങ്ങളിൽ ഏതെങ്കിലും ചില നല്ല കാര്യങ്ങളുണ്ടെങ്കിൽ അത് കണ്ടിന്യൂ ചെയ്യാന്നുള്ളതാണ് UDFൻ്റെ നയം. ഇപ്പോൾ 2006 അച്യുതാനന്ദൻ ഗവൺമെൻറ്റാണ് കേരളത്തിലെ ഈ വിദ്യാലയങ്ങളിൽ സ്റ്റുഡൻസ് പോലീസ് കേഡറ്റുകൾ രൂപീകരിച്ച്, ശ്രീ കോടിയേരി ആയിരുന്നു അന്ന് ആഭ്യന്തരമന്ത്രി. UDF വന്നപ്പോൾ ആ പദ്ധതികൾ അതേപടി നടപ്പാക്കുകയുണ്ടായി, കൂടുതൽ വ്യാപിപ്പിച്ചു. ഇവിടെ ലൈഫ് എന്ന ആ തീവിനോടല്ല ഞങ്ങൾ എതിർപ്പ് പ്രകടിപ്പിച്ചത്. ഒന്ന്, ഈ ലൈഫ് പദ്ധതി പ്രകാരം പഞ്ചായത്തുകളുടെ റോളുകൾ വളരെ കുറവായിരുന്നു. 2, അതിലെ അഴിമതി, അതാണ് വടക്കാഞ്ചേരി പ്രോജക്റ്റിലെ അഴിമതി. അല്ലാതെ ലൈഫ് എന്ന പദ്ധതിനെ മൊത്തത്തിൽ ഒരിക്കലും UDF തള്ളിപ്പറഞ്ഞിട്ടില്ല. ഇപ്പോൾ UDFൻ്റെ ചില നേതാക്കന്മാരുടെ ചില സ്റ്റേറ്റ്മെൻറ്റ്, ലൈഫ് ഞങ്ങൾ വന്നാൽ ലൈഫ് നിർത്തും എന്നൊക്കെ പറഞ്ഞപ്പോൾ അത് ജനങ്ങൾക്കിടയിൽ അവമതിപ്പുണ്ടാക്കി. സത്യത്തിൽ UDF ഉദ്ദേശിച്ചത് അതിലഴിമതിയാണ്, ലൈഫിൽ അഴിമതിയാണ് ഞങ്ങൾ ചൂണ്ടിക്കാണിച്ചത്. അപ്പോൾ അത് നല്ല പദ്ധതിയാണ്, അതിൻ്റെ നല്ല വശങ്ങൾ സ്വീകരിക്കുക, ദോഷവശങ്ങൾ തള്ളിക്കളയുക, അതാണ് UDFൻ്റെ നയം. അതാണ് ഒന്നാമത്തെ ഒരു തെറ്റുപറ്റിയത്. 2, വെൽഫെയർ പാർട്ടിയുമായിട്ടുണ്ടാക്കിയ ധാരണ. ഇപ്പോൾ ഒരു പഞ്ചായത്ത് ഇലക്ഷൻ ആകുമ്പോൾ അസംബ്ലി ലോക്സഭാ തിരഞ്ഞെടുപ്പ് പോലെയല്ല. ഈ വെൽഫെയർ പാർട്ടി എല്ലാ കാലങ്ങളിലും LDFൻ്റെ കൂടെ നിന്ന ഒരു പാർട്ടിയാണ്, അതായത് ജമാഅത്ത് ഇസ്ലാമിയുടെ ഒരു രാഷ്ട്രീയ സംഘടനയാണ്. ഇപ്പോൾ ജമാഅത്ത് ഇസ്ലാമി മുമ്പൊക്കെ കോൺഗ്രസ് വിരുദ്ധ സമീപനമാണ് സ്വീകരിച്ചത്. അടിയന്തരാവസ്ഥ കാലത്തും
ഒക്കെ ഇന്ദിരാഗാന്ധി തന്നെ ജമാഅത്ത് ഇസ്ലാമിയൻ ആർ എസ് എസിനോടൊപ്പം നിരോധിച്ചിട്ടുണ്ട്. പക്ഷേ കഴിഞ്ഞ ലോക്സഭ ഇലക്ഷനിൽ ജമാഅത്ത് ഇസ്ലാമി അവർ നേതൃത്വം നൽകിയ വെൽഫെയർ പാർട്ടിയും ഒരു ദേശീയ കാഴ്ചപ്പാടോടുകൂടിയിട്ടുള്ള സമീപനം എടുത്തു. ഇന്ത്യ എല്ലായിടത്തും ഒരു സെക്യുലർ, ഇന്ത്യയിലൊരു സെക്യുലർ ഗവൺമെൻറ് ഉണ്ടാകും. അതിന് ഇന്ത്യ മുഴുവൻ ഒരു രാഷ്ട്രീയ നയം വെൽഫെയർ പാർട്ടി സ്വീകരിച്ചു. അത് കേന്ദ്രത്തിൽ കോൺഗ്രസിൻ്റെ കൂടെയും സംസ്ഥാനത്ത് യു ഡി എഫിൻ്റെ കൂടെയായിരുന്നു. അങ്ങനെ അവർ നിരുപാധികം യു ഡി എഫിനെ പിന്തുണച്ചു. അതുകൊണ്ടാണ് യു ഡി എഫിലും കോൺഗ്രസ്സിലൊക്കെ ഒരു അഭിപ്രായം വന്നു, അവരൊക്കെ ആയിട്ട് പ്രാദേശിക തലത്തിൽ നീക്കുപോക്കുകളാവാം, അതല്ലാതെ സഖ്യവുമില്ല. പക്ഷേ അസംബ്ലി വരുമ്പോൾ അങ്ങനെയല്ല. അസംബ്ലി വരുമ്പോൾ പ്രാദേശിക നീക്കുപോക്കില്ല. അസംബ്ലിയിലും പാർലമെൻറ്റിലും ഒരു ദേശീയ നയവും സംസ്ഥാന നയവും ഉണ്ട്. അത് അവിടെ നീക്കുപോക്കിന് പ്രസക്തിയില്ല. അപ്പോൾ പഞ്ചായത്താകുമ്പോൾ നീക്കുപോക്ക് ഉണ്ടാക്കുന്ന കൂട്ടത്തിൽ ചില ജില്ലകളിലൊക്കെ വെൽഫെയർ പാർട്ടിയുമായിട്ട് നീക്കുപോക്ക് ഉണ്ടാക്കിയിരുന്നു. അതിനെ മാർക്സിസ്റ്റ് പാർട്ടി വർഗീയമായി പ്രചരിപ്പിച്ചു. ഒരു വർഗീയ സംഘടനയുമായിട്ട് കോൺഗ്രസ് കൂട്ടുകൂടിയെന്ന് പറഞ്ഞു. സത്യത്തിൽ വെൽഫെയർ പാർട്ടിയുടെ എല്ലാ വോട്ടും കഴിഞ്ഞ പാർലമെൻറ്റിന് മുമ്പ് വരെ നേടിയത് LDF ആണ്. അപ്പോൾ ഇങ്ങനെ വെൽഫെയർ പാർട്ടിയായിട്ടുള്ള ബന്ധം പുറത്ത് കാണിക്കുകയും SDPI പോലുള്ള സംഘടനകളുടെ വോട്ട് വാങ്ങുകയും ചെയ്തു മാർക്സിസ്റ്റ് പാർട്ടി. പക്ഷേ അത് രഹസ്യമായിട്ട് ഒരു ഏർപ്പാട് നടത്തി. അത് രഹസ്യമായിട്ടുള്ള പരസ്യമായത് ഇപ്പോൾ വടകരയിൽ തന്നെ അഴിയൂർ പഞ്ചായത്തിലും നാദാപുരം പഞ്ചായത്തിലൊക്കെ ഈ സഖ്യം പരസ്യം ചെയ്തു. മാത്രമല്ല പഞ്ചായത്ത് ഇലക്ഷന് ശേഷം അഴിയൂർ ആർക്കും ഭൂരിപക്ഷം കിട്ടിയില്ല. SDPIയുടെ സഹായത്തോടെ മാർക്സിസ്റ്റ് പാർട്ടി മത്സരിച്ചു. പക്ഷേ ഈക്വലായതുകൊണ്ട് ടോസ് ഇട്ടു UDF ജയിച്ചു. അപ്പോൾ കള്ളി പുറത്തു വന്നപ്പോൾ വൈസ് പ്രസിഡൻ്റ് ഇലക്ഷനിൽ SDPI മാറിയിരുന്നു. അങ്ങനെ അവിടെ UDF ജയിച്ചു. അപ്പോൾ ഞാൻ പറയുന്നത് ഒരു ഭാഗത്ത് SDPIയുടെ വോട്ട് വാങ്ങി, മറുഭാഗത്ത് BJPയുമായിട്ട് രഹസ്യ ധാരണയുണ്ടാക്കി. അപ്പോൾ സ്വാഭാവികമായിട്ട് എങ്ങനെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും BJPയുമായിട്ട് ധാരണയുണ്ടാക്കുക, ഇതൊക്കെ രാഷ്ട്രീയമായിട്ടുള്ള വിമർശനമല്ലേ എന്ന് സ്വാഭാവികമായിട്ടും ചോദിക്കും. പക്ഷേ കേരളത്തിന് സാഹചര്യമുണ്ട്. അതായത് BJPയുടെ അഖിലേന്ത്യാ നയം കോൺഗ്രസ് മുക്ത ഭാരതമാണ്. ഇപ്പോൾ സ്വാഭാവികമായിട്ടും കേരളത്തിൽ മുക്തമാവണമല്ലോ, നല്ല ഇന്ത്യയിൽ മുക്തമാവുള്ളൂ കോൺഗ്രസ്. അപ്പോൾ അവരുടെ മെയിൻ ശത്രു ഇന്ത്യയിൽ കോൺഗ്രസ്സാണ്. ഇപ്പോൾ മാർക്സിസ്റ്റ് പാർട്ടി എന്ന് പറഞ്ഞാൽ ഇന്ന് കേരളത്തിൽ മാത്രമേ ഉള്ളൂ. ബംഗാളിലവരുടെ എല്ലാം പോയി, ത്രിപുരയിൽ തകർന്നു. അപ്പോൾ ഒരു സ്റ്റേറ്റിൽ മാർക്സിസ്റ്റ് പാർട്ടി തൽക്കാലം അധികാരത്തിൽ വരുന്നതിനേക്കാൾ, അല്ല അധികാരത്തിൽ വരുന്നത് തടയുന്നതിനേക്കാൾ അവർ ആഗ്രഹിക്കുന്നത് ഇവിടെ കോൺഗ്രസിൻ്റെ തോൽവിയാണ്. അപ്പോൾ കേരളത്തിൽ ഈ തെരഞ്ഞെടുപ്പിലും കോൺഗ്രസ് പരാജയപ്പെട്ടാൽ, ഇപ്പോൾ ഞങ്ങളൊക്കെ പറഞ്ഞല്ലോ ലോക്കൽ ബോഡി എന്ന് പറയുന്നത് ഒരു സെമി ഫൈനലാണ്. സെമി ഫൈനൽ തോൽക്കുന്നവർ സാധാരണ ഫൈനലിൽ തോൽക്കാറുണ്ട് എന്നുള്ള ഒരു അസസ്മെൻറ്റിൻ്റെ അടിസ്ഥാനത്തിൽ UDFനെ തകർക്കുക, ആ നയം BJP സ്വീകരിച്ചു. പിണറായി വിജയൻ ആഗ്രഹിച്ചൊരു ഒരു ഭരണ തുടർച്ച. എന്തായാലും അദ്ദേഹത്തിന് പരമാവധി 2 ടേമല്ലേ ഇരിക്കാൻ കഴിയുള്ളൂ, പിന്നെ പാർട്ടി അദ്ദേഹത്തിനെ മാറ്റുമല്ലോ. അപ്പോൾ അദ്ദേഹം വിചാരിച്ചത് എന്തായാലും ഭരണ തുടർച്ച ഉണ്ടാക്കിയ ആദ്യത്തെ മുഖ്യമന്ത്രി ഞാനാകണം. മാത്രമല്ല മാർക്സിസ്റ്റ് പാർട്ടി ഇന്ത്യയിൽ എല്ലായിടത്തും അധികാരം പോയി. അധികാരമില്ലാത്ത ഇന്ത്യയിൽ ഒരിടത്തും ഇല്ലാത്ത പാർട്ടി എന്നുള്ള പേര് ഒഴിവാക്കാൻ വേണ്ടി തൽക്കാലം അദ്ദേഹം തീക്കൊള്ളിക്കൊണ്ട് തലയുറിയാൻ തീരുമാനിച്ചു. ഇതൊക്കെ കണ്ടുപിടിക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല, അതൊരു വാഴ്ചയാണ് ഞങ്ങളുടെ അതിന്. പക്ഷേ എന്തുകൊണ്ട് കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ, സാധാരണയൊക്കെ പൊതുയോഗങ്ങൾ കൂടുമ്പോൾ അതിനകത്തെ ട്രെൻഡ് കൂടെ ഞങ്ങൾക്ക് മനസ്സിലാവാറുണ്ട്. പക്ഷേ ഇത്തവണ പൊതുയോഗങ്ങളൊന്നുമില്ല, ഒക്കെ ഹൗസ് മീറ്റിംഗ് ആയിരുന്നു കോവിഡിൻ്റെ മറവിൽ. അപ്പോൾ UDFൻ്റെ ഒരു പ്രചരണം എന്ന് പറയുന്നത് കാടളക്കിയിട്ടുള്ള പ്രചരണമാണ്. പക്ഷേ കാടളക്കാൻ വയ്യ കോവിഡ് കാരണം. ഇതെല്ലാം കഴിഞ്ഞ് ഇലക്ഷനോടനുബന്ധിച്ച് ഇപ്പോൾ തന്നെ ഒരുപാട് ഇലക്ഷൻ പെറ്റീഷൻ വന്നിട്ടുണ്ട് ഈ തെരഞ്ഞെടുപ്പ് വിജയങ്ങളെ ചോദ്യം ചെയ്തുകൊണ്ട്. അതായത് കോവിഡിൻ്റെ മറവിൽ വന്ന പോസ്റ്റൽ വോട്ടുകളുണ്ട്. ആ പോസ്റ്റൽ വോട്ടുകളെക്കുറിച്ച് വ്യക്തമായിട്ട് ധാരണ ഉണ്ടായിരുന്നില്ല. ചില സ്ഥലത്ത് 32 വോട്ട് എന്ന് പറഞ്ഞ്, ചിലത് 35 ആയി, 40 ആയി. അപ്പോഴൊക്കെ ഒബ്ജക്ഷൻ വന്നിരുന്നു. ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രത്തിൽ വന്ന വോട്ടുകളെ ചില സ്ഥലത്തൊക്കെ ഈ പോസ്റ്റൽ വോട്ട് കൊണ്ട് മറികടന്നിട്ടുണ്ട്. അങ്ങനെ 1-2 വോട്ടിനൊക്കെ കുറേ പോയിട്ടുള്ള കുറേ വാർഡുകളും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇതെല്ലാം ഇത്തരം പ്രശ്നങ്ങൾ ഒളിച്ചു വെച്ച് സാങ്കേതികത്വം. പിന്നെ പരമ്പരാഗതമായിട്ട് UDFന് ലഭിച്ച വോട്ട് ബാങ്കുകളിൽ ചില വിള്ളലുണ്ടായിട്ടുണ്ട്. അത് ഈ വെൽഫെയർ ബന്ധം പ്രൊജക്റ്റ് ചെയ്തുകൊണ്ട് മറ്റ് കോൺഗ്രസ്സിന് വോട്ട് ചെയ്ത വിഭാഗങ്ങളെ കോൺഗ്രസിൽ നിന്ന് അകറ്റിയ ഒരു സമീപനം ഉണ്ടായി. വെൽഫെയർ പാർട്ടിയുമായിട്ടുള്ള ബന്ധവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഏറ്റവും അടുത്ത് ഹമീദ് വാണിയമ്പലം പറഞ്ഞിട്ടുള്ളത് മുല്ലപ്പള്ളി KPCC അധ്യക്ഷൻ്റെ നേതൃത്വത്തിൽ തന്നെ ചേർന്ന യോഗത്തിലാണ്, KPCC അധ്യക്ഷനും മറ്റു നേതാക്കളുമായുള്ള യോഗത്തിലാണ് വെൽഫെയർ പാർട്ടിയുമായ ഒരു നീക്കുപോക്ക് അല്ലെങ്കിൽ സഖ്യം
ഉണ്ടാകാൻ സാധ്യത നമുക്ക് അത്തരത്തിലുള്ള സഖ്യത്തിലേക്ക് കടക്കാം എന്നുള്ള ഒരു തീരുമാനം ഉണ്ടായിട്ടുണ്ട് ഉള്ളത് ഇപ്പോൾ മുല്ലപ്പള്ളി തിരിച്ചു പറയുകയാണ് എന്നുള്ള ഒരു വിമർശനം അദ്ദേഹം ഉന്നയിക്കുകയുണ്ടായി അപ്പോൾ ഇതൊക്കെ സൂചിപ്പിക്കുന്നത് കോൺഗ്രസിന്റെ നേതൃത്വത്തിന് വലിയ രീതിയിലുള്ള ഒരു പാളിച്ചയുണ്ടായി മാത്രമല്ല പ്രതിപക്ഷവുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷം അത്ര ശക്തമായല്ല കേരളത്തിൽ പ്രവർത്തിച്ചത് കേരളത്തിലെ ജനങ്ങളുടെ പൾസ് അറിഞ്ഞൊരു പ്രവർത്തനം പ്രതിപക്ഷത്തിന് കാഴ്ചവെക്കാൻ സാധിച്ചില്ല എന്ന് തന്നെയല്ലേ അതല്ല വെൽഫെയർ പാർട്ടിയുമായിട്ടുള്ള പ്രാദേശിക നീക്കുപോക്ക് സ്വാഭാവികമായിട്ടും അവരെ ഞങ്ങൾ ഹിറ്റ് ലിസ്റ്റിലൊന്നും പെടുത്തിയിരുന്നില്ല വെൽഫെയർ പാർട്ടി ബി ജെ പിയുമായിട്ട് ഒരിടത്തും പ്രാദേശിക നീക്കുപോക്ക് ഞങ്ങൾ അനുവദിച്ചിട്ടില്ല എസ് ഡി ബി ആയിട്ടും പ്രാദേശിക നീക്കുപോക്ക് ഞങ്ങൾ അനുവദിച്ചിട്ടില്ല അപ്പോൾ വെൽഫെയർ പാർട്ടിയുമായി പ്രാദേശിക നീക്കുപോക്ക് അനുവദിക്കാൻ കാരണം ഞാൻ ഈ മേൽ പറഞ്ഞ ഘടകങ്ങളാണ് കഴിഞ്ഞ ലോക്സഭയിൽ അവരെടുത്തിട്ടുള്ള ഒരു ദേശീയ കാഴ്ചപ്പാട് അതുകൊണ്ട് അവരെ അങ്ങനെ മാറ്റി നിർത്തേണ്ടവരല്ല എന്നൊരു ഫീലിംഗ് ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു അപ്പോൾ അതെല്ലാവർക്കും അറിയാവുന്നതാണ് ഇപ്പോൾ വെൽഫെയർ പാർട്ടിയുടെ പ്രസിഡൻ്റ് പറഞ്ഞത് പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഇത് ഒരു ഓവർ കോൺഫിഡൻസ് യു ഡി എഫിനുണ്ടായി ഈ സർക്കാർ ഏറ്റവും മോശം പ്രതിച്ഛായ ഉള്ളപ്പോൾ അത് നല്ല രീതിയിൽ അത് വോട്ടർമാർ പ്രതികരിക്കുന്ന ഞങ്ങൾ തെറ്റിദ്ധരിച്ചു പക്ഷേ പ്രാദേശികമായിട്ടുള്ള പല ഘടകങ്ങളും സംസ്ഥാന തലത്തിലുണ്ടായിട്ടുള്ള ചില അടിയൊഴുക്കുകളും ഞങ്ങൾക്ക് കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു ഓവർ കോൺഫിഡൻസ് അല്ലെങ്കിൽ യു ഡി എഫിന് കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല കോൺഗ്രസിന് കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല എന്ന് തന്നെ താങ്കൾ പറയുന്നുണ്ട് അതായത് ഇത്തരത്തിൽ കോൺഗ്രസിനകത്തുള്ള ഗ്രൂപ്പിസവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന പ്രശ്നങ്ങളായിരിക്കാമോ അല്ലെങ്കിൽ അല്ല കോൺഗ്രസിലെ ഗ്രൂപ്പിസം ഉണ്ട് അത് കുറെ ബാധിച്ചിട്ടുണ്ടില്ല എന്ന് ഞാൻ പറയുന്നില്ല പക്ഷെ അതുകൊണ്ട് മാത്രം തോൽറ്റില്ല തോൽക്കാൻ ഈ ഘടകങ്ങളും കൂടെ മുഖ്യ കാരണങ്ങളായിരുന്നു ആ കാരണങ്ങളുടെ കൂടെ ഒന്ന് ഗ്രൂപ്പിസം ഉണ്ടായിരുന്നു സ്ഥാനാർത്ഥികളെ കെട്ടിയിറക്കിയതും പ്രാദേശികമായി നിർദ്ദേശ സ്ഥാനാർത്ഥികളെ തള്ളിക്കളഞ്ഞതൊക്കെ പരാജയത്തിൻ്റെ കാരണങ്ങളിലൊന്നാണ് പക്ഷെ അത് അതുകൊണ്ട് മാത്രം തോറ്റുമെന്ന് ഞങ്ങൾക്ക് അഭിപ്രായമില്ല വിമർശനത്തിലൂടെയാണ് കോൺഗ്രസ് പാർട്ടി എല്ലാ കാലത്തും വളർന്നിട്ടുള്ളത് എന്നുള്ള നിലപാട് സ്വീകരിച്ച വ്യക്തിയാണ് താങ്കൾ അല്ല അത് ഉദ്ദേശിച്ചത് വിമർശനങ്ങൾ എന്ന് പറയുന്നത് ഇപ്പോൾ ഞാനൊക്കെ വിമർശിക്കാൻ കാരണം മറ്റൊന്നുമല്ല പാർട്ടിയാണ് ഞങ്ങളൊക്കെ ഈ സ്ഥാനങ്ങളിലെത്തിച്ചത് ആ പാർട്ടിക്കൊരു തകർച്ചയുണ്ടാവാൻ പാടില്ല അപ്പോൾ അങ്ങനെ വരുമ്പോൾ പാർട്ടിക്ക് സംഭവിക്കുന്ന ചില പാളിച്ചകൾ ഞങ്ങൾ ചൂണ്ടിക്കാണിക്കാറുണ്ട് അപ്പോൾ സ്വാഭാവികം പറയുന്നത് പാർട്ടി വേദികളിൽ പറയണമെന്നാണ് പക്ഷേ പാർട്ടി വേദികളെന്ന് പറയുന്നത് രാഷ്ട്രീയകാര്യ സമിതിയാണ് രാഷ്ട്രീയകാര്യ സമിതിയാണ് ചില സന്ദർഭങ്ങളിൽ കൂടാൻ വളരെ താമസിക്കാറുണ്ട് പക്ഷേ ഇത്തവണ രാഷ്ട്രീയകാര്യ സമിതിയൊക്കെ വേഗം ചേർന്നു ഞാനില്ലയെന്ന് പറഞ്ഞു എന്നാലും പൊതുവായി ഒരു എലക്ഷൻ പരാജയത്തിൻ്റെ ഒരു അവലോകനം നടത്തുമ്പോൾ സ്വാഭാവികമായിട്ടും ജനങ്ങളുടെ ഒരു വികാരം കൂടിയാണ് ഞാൻ പ്രകടിപ്പിച്ചിട്ടുള്ളത് അപ്പോൾ ആ വികാരങ്ങൾക്കനുസരിച്ചും നമുക്കുണ്ടായിട്ടുള്ള പാളിച്ചകളും ഭാവിയിൽ ആവർത്തിക്കാതിരിക്കണമല്ലോ ഇപ്പോൾ നിയമസഭയിൽ നമ്മൾ ജയിക്കണ്ടേ നിയമസഭയിൽ ജയിക്കണമെങ്കിൽ കഴിഞ്ഞു പോയ തെറ്റുകൾ എന്താണെന്ന് മനസ്സിലാക്കണ്ടേ അപ്പോൾ അത് ചൂണ്ടിക്കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ അത് ആ വിമർശനം എന്ന് പറയുന്നത് പാർട്ടിയെ നേരായ വഴിക്ക് കൊണ്ടുവരാനുള്ള വിമർശനം ഈ വിമർശനങ്ങളെ ഉൾക്കൊണ്ട് മുന്നോട്ട് പോകാൻ കോൺഗ്രസിൻ്റെ നേതൃത്വം തയ്യാറാണ് എന്ന് കരുതുന്നുണ്ടോ അല്ല അതുകൊണ്ടാണല്ലോ ഹൈക്കമാൻഡ് ഇടപെട്ടത് ആ ഒരു കാരണം കൊണ്ട് തന്നെയാണ് വിമർശനങ്ങൾ എൻ്റെ ഭാഗത്ത് മാത്രമല്ല അടിത്തട്ടിൽ നിന്ന് വിമർശനങ്ങളുണ്ടായി അതുകൊണ്ടാണ് അതിനെക്കുറിച്ച് വസ്തുനിഷ്ഠമായി പഠിക്കാൻ ഹൈക്കമാൻഡ് തീരുമാനിച്ചതും ഹൈക്കമാൻഡിൻ്റെ പ്രതിനിധികൾ ഇപ്പോൾ കേരളത്തിലുണ്ട് അവർ ഒരു ടീം കേരളത്തിലുണ്ട് അപ്പോൾ സ്ഥാനാർത്ഥി നിർണയം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അവർ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ് കേരളത്തിലൊരു രാഷ്ട്രീയ സാഹചര്യം നമ്മൾ പരിശോധിക്കുമ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിനു പിന്നാലെ കെ പി സി സി അധ്യക്ഷനെ മാറ്റണമെന്നുള്ള ഒരു ആവശ്യം പരക്കെ ഉയർന്നതായി കണ്ടു കെ സുധാകരനെ വിളിക്കൂ കോൺഗ്രസിനെ രക്ഷിക്കൂ എന്നുള്ള തരത്തിലുള്ള ഫ്ലക്സ് ബോർഡുകൾ കെ മുരളീധരനെ വിളിക്കൂ കോൺഗ്രസിനെ രക്ഷിക്കൂ എന്നുള്ള തരത്തിലുള്ള ഫ്ലക്സ് ബോർഡുകളൊക്കെ ഉണ്ടായി പക്ഷെ താങ്കൾ തന്നെ ഒരു അഭിമുഖത്തിൽ പറഞ്ഞത് ഹൈക്കമാൻഡ് നിലവിൽ നേതൃത്വം മാറ്റം ആവശ്യമില്ല എന്നുള്ളൊരു സമീപനമാണ് സ്വീകരിച്ചിരിക്കുന്നത് എന്നാണ് ചില ഘട്ടങ്ങളിലെങ്കിലും കേരളത്തിലെ ജനങ്ങളുടെ പൾസ് അറിഞ്ഞ് അല്ലെങ്കിൽ കേരളത്തിൽ എന്താണ് നടക്കുന്നത് എന്ന് അറിയാതെയുള്ള ഒരു തീരുമാനം ഹൈക്കമാൻഡിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നുണ്ട് എന്ന് തോന്നിയിട്ടുണ്ട് ഇല്ല അങ്ങനെ തോന്നിയില്ല അങ്ങനെ തോന്നിയാൽ ഇങ്ങനെ ടീമിനെ ഇപ്പോൾ ഇങ്ങോട്ട് അയക്കില്ലല്ലോ ഇപ്പോൾ പെട്ടെന്ന് ഒരാളെ മാറ്റി മറ്റൊരാളെ വയ്ക്കുമ്പോൾ ഉണ്ടാകുന്ന ചില തകരാറുകളുണ്ട് കാരണം ഒരു പുതിയ ഒരാളെ വയ്ക്കുമ്പോൾ പലതും നോക്കണം കോൺഗ്രസ് ഒരു ദേശീയ പാർട്ടിയാണ് എല്ലാ ജാതി മത വിഭാഗങ്ങളെയും ഉൾക്കൊള്ളുന്നൊരു പാർട്ടിയാണ് ഒരു കമ്മ്യൂണൽ ബാലൻസ് കീപ്പപ്പ് ചെയ്യുന്ന പാർട്ടിയാണ് അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു ഇക്വേഷനുണ്ട് പ്രത്യേകിച്ച് പിന്നോക്ക വിഭാഗങ്ങൾക്ക് അംഗീകാരം പോരാ എന്നൊരു അഭിപ്രായം ആ വിഭാഗത്തിൽപ്പെട്ടവർക്കുണ്ട് അപ്പം അങ്ങനെ ഒരു വിഭാഗത്തിൽ നിന്നൊരാളാണ് കെ പി സി പ്രസിഡൻറ്റ് അപ്പം അദ്ദേഹത്തിന് പെട്ടെന്ന് മാറ്റുമ്പോൾ ഇതൊക്കെ വേറെ രീതിയിൽ വ്യാഖ്യാനം ചെയ്യപ്പെടാൻ സാധ്യതയുണ്ട് അപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ അങ്ങനെ മുസ്ലിം ലീഗ് നേതൃത്വം മാറ്റാൻ ആവശ്യപ്പെട്ടു അങ്ങനെ ഒരു ആവശ്യപ്പെട്ടിട്ടില്ല ഇപ്പൊ
പിണറായി വിജയൻ പറഞ്ഞത് കോൺഗ്രസിലെ കാര്യങ്ങൾ മുസ്ലിം ലീഗ് തീരുമാനിക്കുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ദുഷ്പ്രചരണങ്ങൾ ഉണ്ടാകും എന്നുള്ളത് കൊണ്ടാണ് തൽക്കാലം ഇപ്പോൾ എക്സ് വൈ വൈ മാറി എക്സ് മാറി വൈ വന്നതുകൊണ്ട് മാത്രം കാര്യമില്ല, പ്രവർത്തന ശൈലിയിൽ മാറ്റം വരുത്തണം. ആ ശൈലി മാറ്റമാണ് ഇപ്പോൾ പാർട്ടിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് വരുന്ന നിയമസഭാ ഇലക്ഷനിൽ യു ഡി എഫിനെ സഹായിക്കുന്നതാണ് എൻ്റെ പ്രതീക്ഷ. മറ്റൊരു കാര്യം എടുക്കുകയാണെങ്കിൽ ഘടകകക്ഷികൾ ഇപ്പോൾ LJD UDFനകത്തില്ല ഇപ്പോൾ, അതുപോലെ തന്നെ കേരള കോൺഗ്രസ് ജോസ് കെ മാണി വിഭാഗവും UDFനകത്തില്ല. ഇത്തരത്തിൽ ഘടകകക്ഷികൾ ഒന്നിച്ചു നിർത്തുന്നതിൽ UDF സത്യത്തിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തേണ്ടതായിരുന്നില്ലേ? തീർച്ചയായും ആ ഒരു അഭിപ്രായം എനിക്കുണ്ട്. കാരണം ആരെയും പറഞ്ഞു വിടുന്നതിനോട് യോജിക്കുന്ന ആളല്ല ഞാൻ. ഇപ്പം എൻ്റെ പിതാവ് ഇത് നയിച്ച കാലത്ത് ആരെയും പറഞ്ഞു വിട്ടിരുന്നില്ല. ഇപ്പോൾ അന്നും കേരള കോൺഗ്രസ് പിളർന്നിരുന്നു. മാണി സാറിൻ്റെ നേതൃത്വത്തിൽ ഉള്ള കേരള കോൺഗ്രസിൽ നിന്ന് TM ജേക്കബ് വിട്ടുപോയി. പക്ഷേ രണ്ടുപേരെയും ഒരേ മുന്നണിയിൽ തന്നെ അധികം നിലനിർത്തി. CH അച്യുതമേൻ്റെ കാലത്താണ് കേരള കോൺഗ്രസ് ആദ്യം പിളരുന്നത്, അടിയന്തരാവസ്ഥക്കാലത്ത്. KM ജോർജ് നേതൃത്വം നൽകിയ കേരള കോൺഗ്രസിൽ നിന്ന് KM മാണി വിട്ടുപോയി. പക്ഷേ അവർ രണ്ടുപേരെയും മുന്നണിക്കകത്ത് നിർത്തി. വിളർപ്പിനെ തുടർന്ന് ഒരു വിഭാഗം പുറത്തു പോകുന്നത് ആദ്യമായിട്ടാണ്. അത് ഒഴിവാക്കേണ്ടതായിരുന്നു എന്നുള്ള അഭിപ്രായം എനിക്കിപ്പോഴും ഉണ്ട്. അതുപോലെ തന്നെ LJD പോയത് ശരിയല്ല, അവരെന്താ കാരണം എന്ന് പറഞ്ഞിട്ടില്ല. പക്ഷെ എന്നാലും പോകാൻ പാടില്ലായിരുന്നു, പറഞ്ഞയക്കരുതായിരുന്നു. NCP UDFലേക്ക് കൊണ്ടുവരാൻ ഒരു അനുകൂല സാഹചര്യമാണ് നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ നമുക്ക് നോക്കിയാൽ കാണുന്നത്. അത്തരത്തിലൊരു ശ്രമത്തിലേക്ക് നേതൃത്വം സജീവമായി കടക്കുമെന്ന് തോന്നുന്നുണ്ടോ? അല്ല, അതിൻ്റെ ചർച്ചകൾ നടത്തിയിട്ടുണ്ട്, പക്ഷേ അതിൻ്റെ തീരുമാനങ്ങളായിട്ടില്ല. ഇപ്പോൾ പലരുമായിട്ടും ചർച്ച നടക്കുന്നുണ്ട്. NCP ആയിട്ട് മാത്രമല്ല, മറ്റേ PC ജോർജ് താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്, PC തോമസ് താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. അതൊക്കെ ഞങ്ങൾ ചർച്ച ചെയ്യും. UDFൽ കൂട്ടായിട്ടുള്ള ചർച്ചയുണ്ടാകും, ആ ചർച്ചയുടെ അടിസ്ഥാനത്തിലാണ് തീരുമാനമെടുക്കുക. അതുപോലെ മുസ്ലിം ലീഗിൻ്റെ കൂടുതൽ സീറ്റ് നൽകുന്നതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചർച്ചകളും നടക്കുന്നുണ്ട്. മുസ്ലിം ലീഗ് കൂടുതൽ സീറ്റ് ആവശ്യപ്പെട്ടാൽ അത് നൽകേണ്ട ഒരു സാഹചര്യം, ഒരു രാഷ്ട്രീയ സാഹചര്യം തന്നെയല്ലേ നിലവിൽ? അല്ല, ഞാൻ പറഞ്ഞത് UDF ഇപ്പോൾ കഴിഞ്ഞ തവണ UDF മത്സരിച്ചപ്പോൾ LJDയും ജോസ് കെ മാണി വിഭാഗം ഉൾപ്പെടെ ഒരു 10-12 സീറ്റ് ഇപ്പോൾ ബാലൻസ് ഉണ്ട്, അവർ വിട്ടുപോയതിനെത്തോളം. അത് ഈക്വലായിട്ട് ഷെയർ ചെയ്യും, സ്വാഭാവികമായിട്ട് അതിൻ്റെ ഒരു ഷെയർ ലീഗിനും കിട്ടും. അതല്ലാതെ ലീഗിന് കൂടുതൽ സീറ്റ് കൊടുക്കണമെന്ന് മുരളീധരൻ ആവശ്യപ്പെട്ടു എന്നുള്ള ആ സ്റ്റേറ്റ്മെൻറ്റ് കറക്റ്റല്ല. ഞാൻ ഉദ്ദേശിച്ചത് എക്സസ് സീറ്റ് വരില്ല, 12 സീറ്റ് മിനിമം ഉണ്ടാവും. അപ്പോൾ അതിൽ സ്വാഭാവികമായിട്ടും കോൺഗ്രസ്, കേരള കോൺഗ്രസ്, മുസ്ലിം ലീഗ് അങ്ങനെയാണ് യോജിക്കാനുള്ള സാധ്യത. ഒരു സീറ്റ് RSP യോജിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഞങ്ങൾ ചർച്ച ചെയ്ത്, പക്ഷേ അത് കൊടുക്കുമ്പോൾ കൊടുക്കുന്ന കക്ഷികൾക്ക് ഉള്ള സ്വാധീനം കൂടെ കണക്കിലെടുത്തു. കാരണം ചില പ്രദേശങ്ങളിൽ ചില പാർട്ടി അത്ര ശക്തമാവില്ല. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ ഇവർ ഈ മത്സരിച്ച കൂട്ടത്തിൽ മലബാർ മുതൽ തിരുവിതാംകൂർ വരെയുള്ള സീറ്റുകളുണ്ടല്ലോ. അപ്പോൾ അതാത് പ്രദേശങ്ങളിലുള്ള കക്ഷികളുടെ സ്വാധീനം അനുസരിച്ചായിരിക്കും അത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുക. ഡൂൾ ന്യൂസിന് തന്നെ MK മുനീർ നൽകിയൊരു അഭിമുഖത്തിൽ അദ്ദേഹം പറഞ്ഞത് കോൺഗ്രസ്സിലെ ഗ്രൂപ്പ് രാഷ്ട്രീയം വെച്ച് തന്നെയാണ് ഇനിയും മുന്നോട്ട് പോകാൻ പോകുന്നുണ്ടെങ്കിൽ അവരുടെ വിധി അവർ തന്നെ നിർണ്ണയിക്കുന്നത് ആയിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രമേശ് ചെന്നിത്തല, ഉമ്മൻചാണ്ടി, ശശി തരൂർ, മുരളീധരൻ ഇവരെല്ലാവരും കൂടി ഒറ്റക്കെട്ടായി കോൺഗ്രസ്സിന് കൂടുതൽ പ്രാധാന്യം നൽകി പ്രവർത്തിക്കേണ്ടതുണ്ട് എന്നാണ്. ഈ വിമർശനം ഉൾക്കൊണ്ടുകൊണ്ട് എത്രത്തോളം പ്രവർത്തിക്കാൻ കോൺഗ്രസ്സിന് സാധിക്കുമെന്നാണ് താങ്കൾ? അല്ല, കോൺഗ്രസ് വിമർശനങ്ങളെ സ്വാഗതം ചെയ്യുന്ന പാർട്ടിയാണ്. ഞങ്ങൾ പിടിച്ച മുയലിന് 3 കൊമ്പൊന്നൊരിക്കലും ഞങ്ങൾ ഒരിക്കലും പറഞ്ഞിട്ടില്ല. ഇപ്പോൾ കോൺഗ്രസ് നന്നാവണമെന്ന് ആഗ്രഹിക്കുന്ന ആരുടെ വിമർശനങ്ങളെയും ഞങ്ങൾ ഉൾക്കൊള്ളും. മുനീറിൻ്റെ വിമർശനങ്ങളെയും ഞങ്ങൾ ആ രീതിയിലാണ് ഉൾക്കൊള്ളുന്നത്. കുഞ്ഞാലിക്കുട്ടി കേരള രാഷ്ട്രീയത്തിലേക്ക് സജീവമാവുകയാണെന്നുള്ള റിപ്പോർട്ടുകൾ വരികയാണ്, ഇതിനോട് എങ്ങനെയാണ് പ്രതികരിക്കുന്നത്? ഇത് കോൺഗ്രസിലെ ഗ്രൂപ്പ് സമവാക്യങ്ങളെയോ അതിനൊന്നും ബാധിക്കില്ല. അദ്ദേഹം ഒരു ദേശീയ രാഷ്ട്രീയത്തിലേക്ക് ഒരു പ്രത്യേക സാഹചര്യത്തിൽ പോയി. പക്ഷേ കേരള രാഷ്ട്രീയത്തിലാണ് അദ്ദേഹത്തിൻ്റെ സേവനം കൂടുതൽ ആവശ്യമെന്ന് മുസ്ലിം ലീഗ് തീരുമാനിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം തിരിച്ചു വരുന്നു, അത്രയേ ഉള്ളൂ. സാർ എന്നെ നേരത്തെ പറഞ്ഞു കോൺഗ്രസിൻ്റെ പരമ്പരാഗത വോട്ട് ബാങ്കുകളിൽ വലിയ ചോർച്ചയുണ്ടായി എന്നുള്ളത്, കോൺഗ്രസിൻ്റെ വോട്ട് ശതമാനമൊക്കെ കുറഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ ഒരു കാര്യം യഥാർത്ഥത്തിൽ എന്തായിരിക്കാം ഇത്തരത്തിൽ ഒരു വോട്ട് പരമ്പരാഗത വോട്ടുകൾ കോൺഗ്രസിൽ നിന്ന് പോകാനുള്ള കാരണം എന്നാണ്? അല്ല, ഞാൻ പറഞ്ഞല്ലോ ചില കാര്യങ്ങൾ പുറത്തു പറയാൻ കഴിയുന്ന കാര്യങ്ങളുണ്ട്, ചിലത് പുറത്തു പറഞ്ഞാൽ കൂടുതൽ വിള്ളലുണ്ടാകുന്ന കാര്യമുണ്ട്. അപ്പോൾ രണ്ടാമത് പറഞ്ഞ് ഒഴിവാക്കിക്കൊണ്ട് അത് മനസ്സിലാക്കി അതിൻ്റെ പ്രതിവിധി കാണുന്നുണ്ട്. കോൺഗ്രസിൻ്റെ വോട്ട് കൂടുതൽ BJPയിലേക്ക് പോയി എന്ന് തോന്നുന്നുണ്ടോ താങ്കൾ? അല്ല, അതിലൊരു ഷിഫ്റ്റ് ഉണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച്
കോൺഗ്രസ്സിന് വോട്ട് ചെയ്തിരുന്ന മുന്നോക്ക വിഭാഗത്തിലെ ചില വോട്ടുകൾ ബി ജെ പിക്ക് പോയിട്ടുണ്ട്. അതാണ് ബി ജെ പി പെട്ടെന്ന് ഇങ്ങനെ പൊന്തി വന്നത്. അത് തിരികെ കൊണ്ടുവരാൻ ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്. താങ്കളുടെ തന്നെ ഇപ്പൊ അടുത്തുള്ള ഒരു ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുകയുണ്ടായി, കെ കരുണാകരന്റെ കാലത്ത് വർഗീയ ശക്തികളെ വളരാൻ ഇത്രത്തോളം വളർന്നിട്ടുണ്ടായിരുന്നില്ല, അതിനുള്ള ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല എന്ന്. നിലവിൽ അത്തരത്തിലുള്ള സാഹചര്യവും ഈ ബി ജെ പി വളരുന്നത് അത് കോൺഗ്രസിനെയാണ് ഏറ്റവും കൂടുതൽ പ്രതികൂലമായി ബാധിക്കുന്നത് എന്നും തോന്നുന്നുണ്ടോ? അതായത് ബി ജെ പി ആ കാലഘട്ടങ്ങളെക്കാൾ ഇന്ത്യയിൽ വളർന്നല്ലോ, അതുകൊണ്ടാണല്ലോ ഒരു ഭരണ തുടർച്ചയവർക്കുണ്ടായത്. സ്വാധീനമില്ലാത്ത പാർട്ടിക്ക് ഭരണ തുടർച്ച ഉണ്ടാവില്ലല്ലോ. ഏത് സാഹചര്യത്തിലാണെങ്കിലും ഭരണ തുടർച്ചയുണ്ടായിരുന്നുള്ള യാഥാർത്ഥ്യമല്ലേ കേന്ദ്രത്തിൽ. അപ്പോൾ അതിൻ്റെ വളർച്ചയുടെ ഒരു ചെറിയ പങ്ക് ഇപ്പോൾ കേരളത്തിലുണ്ടായി, അതാണ് ഞങ്ങൾ പറഞ്ഞത്. പക്ഷേ അത് കെ കരുണാകരൻ്റെ കാലത്തൊന്നും അവിടെ ചിലവായില്ല. അവർ ഓരോ അത് കാരണം അന്ന് അദ്ദേഹം ഒരു കറകളഞ്ഞ ദൈവവിശ്വാസിയായിരുന്നു, എന്നാൽ മറ്റ് മതങ്ങളുമായിട്ട് നല്ല ബന്ധമായിരുന്നു. അദ്ദേഹം തന്നെ പലപ്പോഴും പറയാറുണ്ട് ഒരു ഈശ്വരഭക്തൻ ഒരു മതേതരവാദിയായിരിക്കും, കാരണം എല്ലാ ലോകത്തുള്ള ലോകം മുഴുവൻ ദൈവത്തിൻ്റെ സൃഷ്ടിയാണ്, ആ ദൈവത്തിന് പ്രത്യേകിച്ചൊരു മതത്തിനോട് ആഭിമുഖ്യമില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളായിരുന്നു അദ്ദേഹം. ഗുരുവായൂരപ്പനിൽ അചഞ്ചലമായി വിശ്വസിക്കുമ്പോഴും മറ്റ് മതങ്ങളെ അതുപോലെ അദ്ദേഹം വിശ്വാസത്തിലെടുത്തിരുന്നു. ആ രീതിയിൽ ആ ഒരു വിശ്വാസം പ്രതിഫലിപ്പിക്കുന്ന ഒരു ലീഡർഷിപ്പ് കോൺഗ്രസ്സിന് ഉണ്ടാവണം എന്നുള്ള അഭിപ്രായമാണ് മൊത്തത്തിൽ എല്ലാവർക്കും ഉള്ളത്. അഖിലേന്ത്യാ തലത്തിൽ തന്നെ പരിശോധിക്കുമ്പോൾ കോൺഗ്രസിന്റെ അടിത്തറ ശിഥിലമാകുന്നു എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ. അല്ല, കോൺഗ്രസ്സിന് തിരിച്ചടി ഉണ്ടായി, ശരിയാണ്. പക്ഷേ അടിത്തറ തകർന്നു എന്നുള്ള അഭിപ്രായം എനിക്കില്ല. കാരണം അടിത്തറ തകർന്നിരുന്നെങ്കിൽ രാജസ്ഥാനിലും ഒന്നും മധ്യപ്രദേശിലൊന്നും ജനങ്ങൾ ജയിപ്പിക്കില്ലല്ലോ. പിന്നെ വിജയിച്ചു വന്നവരെ ഭീഷണിപ്പെടുത്തിയും സർക്കാർ ഏജൻസികൾ ഉപയോഗിച്ച് ഭീഷണിപ്പെടുത്തിയും സമ്മർദ്ദം ചെലുത്തിയും ചില വ്യക്തികളുടെ ദൗർബല്യങ്ങൾ അനുസരിച്ചൊക്കെ ചില ഓപ്പറേഷനുകൾ ബി ജെ പി നടത്തി, അതിൽ ചിലയിടത്ത് അവർക്ക് വിജയമുണ്ടായി. അങ്ങനെ മാത്രം നമുക്ക് പറയാൻ കഴിയുമോ ബീഹാർ രാഷ്ട്രീയത്തിലെ കാര്യം എടുക്കുമ്പോൾ അവിടെ അല്ല, ബീഹാറിൽ ഞങ്ങൾക്കുണ്ടായിട്ടുള്ള പാളിച്ച ഞങ്ങൾ മനസ്സിലാക്കും. അവിടെ എന്തുകൊണ്ട് ഞങ്ങൾക്ക് അങ്ങനത്തെ ഒരു ക്ഷീണം ഉണ്ടായി. ആർ ജെ ഡി ഞങ്ങളെ വേണ്ട രീതിയിൽ അംഗീകരിച്ചു, പക്ഷെ അത് അതനുസരിച്ച് മടക്കി കൊടുക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞില്ല. അത് ഭാവിയിൽ ആവർത്തിക്കാതിരിക്കാൻ ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള ഒരു രാഷ്ട്രീയ സാഹചര്യങ്ങളൊക്കെ നിലനിൽക്കുമ്പോഴും കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വം ശക്തിപ്പെട്ടു വരാനുള്ള ഒരു എനർജി എടുക്കുന്നില്ല എന്നുള്ള വിമർശനം പൊതുവെ ജനങ്ങൾക്കിടയിലുണ്ട്. അതായത് കോൺഗ്രസിൽ തന്നെ ചില വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ട്. പക്ഷേ കോൺഗ്രസിൻ്റെ ദേശീയ നേതൃത്വം എടുത്തിട്ടുള്ള സമീപനം ഒരു സെക്യുലറിസമാണ്, ഒരു സെക്യുലർ കാഴ്ചപ്പാടാണ് കോൺഗ്രസ്സിന് വേണ്ടത്. അല്ലാതെ ഏതെങ്കിലും ജാതീയ മതത്തിനെ പ്രീണിപ്പിച്ചുണ്ടാവുന്ന വിജയം താൽക്കാലിക വിജയമാണ്. അത് ഇന്ത്യയെ പോലത്തെ രാജ്യത്ത് എന്തുകൊണ്ടാണ് ഇന്ത്യയിലെ ജനങ്ങൾ കോൺഗ്രസ്സിനെ വിശ്വസിച്ചത്? എന്തുകൊണ്ടാണ്? കോൺഗ്രസിൻ്റെ സെക്യുലർ കാഴ്ചപ്പാടാണ്. ആ സെക്യുലർ കാഴ്ചപ്പാട് ഒരിക്കലും അടിയറ വയ്ക്കാൻ പാടില്ല എന്നുള്ള നയം ദേശീയ നേതൃത്വം സ്വീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ശ്രീ രാഹുൽ ഗാന്ധി കാശ്മീർ ഇഷ്യൊക്കെ ഉണ്ടായപ്പോൾ അദ്ദേഹം പറഞ്ഞു, പണ്ട് ജവഹർലാൽ നെഹ്റുവിൻ്റെ നയം അംഗീകരിക്കുന്നവർ ഈ പാർട്ടിയിൽ നിന്നാൽ മതി. അതാണ് കോൺഗ്രസിൻ്റെ നയം. അങ്ങനെ നയമുള്ള രാഷ്ട്രീയ പ്രസ്ഥാനം ഇന്ത്യയിൽ കോൺഗ്രസ് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് എന്തെല്ലാം തിരിച്ചടി ഉണ്ടായാലും കോൺഗ്രസ്സിന് പ്രസക്തിയുണ്ട്. ഇപ്പോൾ 98-ലും 99-ലും കോൺഗ്രസ് പരാജയപ്പെട്ടു. കോൺഗ്രസ്സിന് മൂന്നക്കം തികയില്ല എന്ന് പറഞ്ഞു 2004 കോൺഗ്രസ് അധികാരത്തിൽ വന്നില്ലേ. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇപ്പോൾ മോഡിയുടെ ഒരു പ്രഭാവം മങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് കർഷക സമരം. ആ സമരം നാളെ മറ്റ് വിഭാഗങ്ങളും ഏറ്റെടുക്കും. ഈ കൊടും തണുപ്പത്ത് പോലും എല്ലാം അവഗണിച്ചുകൊണ്ട് ജനങ്ങൾ കർഷകർ ഇന്ന് സമരരംഗത്ത് വന്നുവെങ്കിൽ ആ സമരം വിജയിക്കും. അത് മറ്റ് പല വിജയങ്ങളുടെയും ആരംഭമായിരിക്കും. അതുകൊണ്ട് കോൺഗ്രസിൻ്റെ അടിത്തറക്ക് ക്ഷീണമൊന്നുമില്ല. കോൺഗ്രസ് അധ്യക്ഷ പദവിയൊക്കെയായി ബന്ധപ്പെട്ട് കോൺഗ്രസിലെ നേതൃത്വവുമായി ബന്ധപ്പെട്ട് ശശി തരൂർ ഉൾപ്പെടെയുള്ള ആളുകൾ ഒരു കത്തയച്ചിരുന്നു. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളെക്കുറിച്ച് താങ്കളുടെ ഒരു അഭിപ്രായം എന്താണ്? അല്ല, അവർ തെറ്റുകൾ ചൂണ്ടിക്കാണിച്ചത് പാർട്ടി എങ്ങനെ പ്രവർത്തിക്കണം എന്നുള്ളതിനെക്കുറിച്ചുള്ള നിർദ്ദേശങ്ങളായിരുന്നു. തെറ്റുകൾ ചൂണ്ടിക്കാണിക്കേണ്ടത് പാർട്ടിയുടെ ചുമതലയാണ്. കാരണം പാർട്ടി നിലനിൽക്കണം. ആ വികാരം ഉൾക്കൊണ്ടുകൊണ്ടാണല്ലോ സോണിയാഗാന്ധി അവരെ ചർച്ചയ്ക്ക് വിളിച്ചത്. സോണിയാഗാന്ധി ആർക്കും എതിരായിട്ടും ഷോക്കോസ് അയച്ചില്ല, ആരെയും അതിൻ്റെ പേര് പുറത്താക്കിയില്ല. 23 പേര് കത്തായ ഒപ്പിട്ട് കത്തയച്ചപ്പോൾ ആ കത്തിലെ വികാരം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ അവരെ ചർച്ചയ്ക്ക് വിളിക്കുകയും അവർക്കു കൂടെ സ്വീകാര്യമായിട്ടുള്ള ചില ഫോർമുലകൾ അവർ നിർദ്ദേശിക്കുകയും അതെല്ലാവരും അംഗീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ കത്തയച്ചവർക്ക് ആർക്കെതിരായിട്ടും ഒരു നടപടിയും ദേശീയ നേതൃത്വം സ്വീകരിച്ചിട്ടില്ല.
മാത്രമല്ല അവരുടെ അഭിപ്രായങ്ങൾ കൂടെ സ്വീകരിച്ചുകൊണ്ടിട്ടുള്ള നല്ല നടപടികളാണ് ഇപ്പോ അവർ അതിന് തുടക്കം കുറിച്ചിട്ടുള്ളത് തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിനു പിന്നാലെ രമേശ് ചെന്നിത്തലയ്ക്ക് പകരം ഉമ്മൻചാണ്ടി ആയിരുന്നു നയിച്ചിരുന്നെങ്കിൽ കോൺഗ്രസിന് ഇത്തരത്തിലുള്ള ഒരവസ്ഥ വരില്ലായിരുന്നു എന്നുള്ള തരത്തിൽ ഒരുപാട് കാര്യങ്ങൾ പറയുകയുണ്ടായി അത്തരത്തിൽ നോക്കുകയാണെങ്കിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ നയിക്കാൻ ഒരു മുഖം വെച്ചായിരിക്കുമോ കോൺഗ്രസിന് ഇല്ല കോൺഗ്രസ് ഒരു കൂട്ടായിട്ടുള്ള നേതൃത്വം കെ പി സി പ്രസിഡന്റ് ഉണ്ടാവും പ്രതിപക്ഷ നേതാവ് ഉണ്ടാവും ഉമ്മൻചാണ്ടി ഉണ്ടാവും നല്ല ശക്തമായിട്ടുള്ള നേതൃത്വം ഒരു കൂട്ടായിട്ടുള്ള നേതൃത്വം ഒരിക്കലും കോൺഗ്രസ് ഒരു വ്യക്തിയാണ് മുഖ്യമന്ത്രി എന്ന് പറഞ്ഞ് വോട്ട് ചോദിക്കാറില്ല അത് ഞങ്ങളുടെ നയമല്ല അതുകൊണ്ട് കൂട്ടായിട്ടുള്ള നേതൃത്വം അസംബ്ലി ഇലക്ഷന് ശേഷം എം എൽ എമാരുടെ അഭിപ്രായം കൂടെ കണക്കിലെടുത്ത് മുഖ്യമന്ത്രിയെ ഹൈക്കമാൻഡ് പ്രഖ്യാപിക്കും കോൺഗ്രസിൻ്റെ അടിത്തറ കേരളത്തിലും ദേശീയ രാഷ്ട്രീയത്തിലും ഭദ്രമാണ് എന്ന് തന്നെയാണ് താങ്കൾ കരുതുന്നത് തീർച്ചയായിട്ടും അടിത്തറയ്ക്ക് ഒരു കോട്ടം സംഭവിച്ചിട്ടില്ല കാരണം അടിത്തറ തകർന്നാൽ പിന്നെ പാർട്ടി നിലനിൽക്കില്ല അപ്പോൾ അടിത്തറ തകർന്നിട്ടില്ല താൽക്കാലികമായി ചില തിരിച്ചടികളുണ്ടായി അത് പരിഹരിക്കപ്പെടും വസ്തുതാപരമായ മാധ്യമ പ്രവർത്തനത്തിലാണ് ഡൂൾ ന്യൂസ് വിശ്വസിക്കുന്നത് ഈ ഉദ്യമം ഇതുപോലെ തുടരാൻ കൂടുതൽ മികവുറ്റതാക്കാൻ ഞങ്ങൾ നിങ്ങളുടെ പിന്തുണ ആവശ്യപ്പെടുകയാണ് ഡൂൾ ന്യൂസ് വെബ്സൈറ്റിലുള്ള സപ്പോർട്ട് ഡൂൾ ന്യൂസ് ബട്ടണിലൂടെ 5 വ്യത്യസ്ത സ്കീം വഴി നിങ്ങൾക്ക് ഞങ്ങളെ സാമ്പത്തികമായി സഹായിക്കാൻ സാധിക്കും നിങ്ങൾ നൽകുന്ന ചെറുതും വലുതുമായ തുകകൾ ഡൂൾ ന്യൂസിന്റെ ഭാവിയെ മാത്രമല്ല ഈ ജനാധിപത്യ സമൂഹത്തിന്റെ മുന്നോട്ടു പോക്കിനെ കൂടി ശക്തിപ്പെടുത്തുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു Thank you.